తల్లి మరి కేరే ఓరాకి చాలా అడగాలి అప్పుడు ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ ഡേ ബൈ ലൈഫിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ എന്താ പറയുക, ഇന്നലെ ഞങ്ങൾ ഇന്നിപ്പോൾ ഞായറാഴ്ച കൊണ്ട് ഇന്നലെ സ്വാഭാവികമായിട്ടും കുറച്ച് ലേറ്റായി, ഇന്നലെ രാത്രി കിടന്നപ്പോൾ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുഞ്ഞു ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ നേരമായി. അപ്പം എന്താ അവർ കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് ഓർത്തൊരു ദിവ്യനെയും വിളിച്ചിട്ടില്ല. ദിവ്യം പിള്ളേരും കിടന്ന് ഉറങ്ങുവാണ്, ഞാൻ കയറ്റു പോകുന്നു. അപ്പോൾ രാവിലെ ഞാൻ കടിച്ചായാണ് കുടിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഒരു ശർക്കരയും ചായ വെച്ചിരിക്കുകയാണ്. എനിക്കുള്ള ചായ തിളപ്പിച്ചതിന് ശേഷം അവർക്ക് നമുക്ക് ചായ തിളപ്പിച്ചിട്ട് അവർ നമുക്ക് വിളിച്ചു തന്നിരിക്കുക. അങ്ങനെ ഒരു ഗ്ലാസ്സിലും ആ ഗ്ലാസ്സിനകത്തേക്ക് ഒരു ചെറിയ പീസ് നാരങ്ങ ഇടും. ആ അതിനുണ്ട്. പിന്നെ നമുക്ക് അവർക്കുള്ള ചായ ഉണ്ടാക്കാം. പുറത്തുനിന്ന് നല്ല വെയിൽ, ജല്ലിക്കടി ഇങ്ങനെ വെയിൽ കയറിയാണ്. ഈ വെയിൽ ഇങ്ങനെ വന്നപ്പോഴാണ് എനിക്ക് ദാസേട്ടൻ ഒരു പാട്ട് ഓർമ്മ വന്നത്. മണ്ണിൻ്റെ പ്രാർത്ഥനാലാവണ്യമായി വിണ്ണിൻ്റെ ആശംസയായി വിണ്ണിൻ്റെ ആശംസയായി ഈ കാട്ടിലെനിക്കു പൂവാടയം കൊണ്ടി വഴി മാധവം വന്നു കൂടെ ഈ വഴി മാധവം വന്നു മാണിക്കനകളായി സൂര്യം ശോരുവയൽ പൂവിലും വൈരം പതിക്കുന്നു. പാലങ്ങനെ തിളച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു ശകലം, ഞാൻ ആ കടഞ്ഞ തിളപ്പിച്ച ഇതിനകത്തേക്ക് തന്നെയാണ് ഞാൻ പാലൊഴിച്ചോട്ടോ. അപ്പോൾ എന്നൊരു ശക്കലം ചായപ്പൊടി മനസ്സാരങ്ങനെയാണ് അതിൻ്റെ അത്. അങ്ങനൊരു ചെറിയ ഏലക്ക മുട്ടിച്ചതിൻ്റെ ഇവിടെ. അപ്പോൾ ചായ കുടിച്ച് കഴിയുമ്പോൾ ഏലക്കയുടെ നല്ലൊരു ഫ്ലേവർ ഉണ്ടാകും. കുട്ടികൾക്കാണെങ്കിലും ചായ കുടിക്കാനൊരിത്. അവിടെ ഇവർക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി കടുപ്പുള്ള ചായയാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം ചായ അടുപ്പിച്ച് വെച്ചിട്ട് നല്ലപോലെ ചായപ്പൊടി ഇടേണ്ട, ചായപ്പൊടി ഇന്ന് വെന്ത് വരാൻ പറ്റിട്ട് നല്ലപോലെ ഇങ്ങനെ ശരിക്കും ഇളക്കി കൊടുത്തൊന്ന് വേവിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ചായപ്പൊടി ഇടുന്നുള്ളതിനുള്ള ചായപ്പൊടി നല്ലപോലെ ഇതിനകത്തേക്കായിട്ട് ചായക്ക് നല്ല കളറായിരിക്കും. അപ്പോൾ ഞാൻ നിവിക്കുള്ള ചായ ഞാൻ റെഡിയാക്കേണ്ടതാണ്. നിവിക്കുള്ള ചായ റെഡിയായി, അതിന് പോയി അവൾ വിളിച്ചു തരാം. ചേട്ടന് തന്നെ നല്ല ഉറക്കാണ്. അയ്യോ ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞേ, ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞേ. ഡേ, അപ്പൊ നമ്മുടെ കഥാനായിക ഫൈനലി അടുക്കളയിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഉണ്ടാക്കിയ ഒരു കപ്പ് കപ്പൊക്കെ ചായ കൊടുത്ത ഒരാള് നമ്മള് എന്താ പറയാ ശേഖരിച്ചു. എനിക്ക് ആദ്യം ചായ ഉണ്ടാക്കി തരും കേട്ടോ. എന്താ പറയാ, നമുക്ക് മിക്കവാറും തന്നെ ഇങ്ങനെയൊക്കെ ആയിരിക്കും. കാരണം പൊളിക്കുഞ്ഞു ഉറങ്ങത്തില്ല. കേദാറായിരുന്നപ്പോഴും ചെറുതായിരുന്നു. കേദാറും അതെ, ലേറ്റ് ആയിട്ട് ഉറങ്ങുള്ളൂ. എനിക്ക് പേടിയാണ്, ഇവര് ഉറങ്ങുന്നതിന് മുമ്പ് ഞാൻ ഉറങ്ങി പോയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ലല്ലോ. അപ്പൊ ഞാൻ കാവലിരിക്കും. അപ്പൊ ഞാൻ കാവലിരിക്കുന്നതുകൊണ്ട് എന്റെ വിനീഷേട്ടൻ രാവിലെ എഴുന്നേക്കും. ശരിയല്ലേ ചേട്ടാ? എന്റെ ഒരു ഭയങ്കര താമസിച്ച് പൊളിക്കുഞ്ഞാണെങ്കിലും അത് എന്തെങ്കിലുമൊക്കെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നിട്ട് എന്നോട് പറഞ്ഞ അങ്ങനെ പറയും. എന്നിട്ട് എന്തെങ്കിലും അത്ര വന്ന് ആകാശിക്കുന്നൊക്കെ എങ്ങനെ കടപ്പാണുകള്. അപ്പൊ ഞങ്ങളെന്തോ ഇങ്ങനെയൊക്കെയാണ്. ആരത് നെഗറ്റീവായിട്ടൊന്നും വിചാരിക്കണ്ട കേട്ടോ. കാരണം കുഞ്ഞുങ്ങളതൊക്കെ ഒത്തിരി ലേറ്റ് ആകുമോ നോക്കുമ്പോഴാണ്. അതെ, ഇവിടെ ഇങ്ങനെയാണ്. ഞങ്ങളുടെ ഡേ ലൈഫ് കാണിക്കുമ്പോ ഞങ്ങളുടെ തന്നെ കാണിക്കില്ല. ഞങ്ങളതാ എന്താ പറയാ അല്ലെ, ആർട്ടിഫിഷ്യൽ ആയിട്ട് കാണിച്ചു കഴിഞ്ഞാൽ അത് ശരി, അത് ശരിയല്ല. അപ്പൊ അതെന്താണ്, ഇനി നമ്മള് ഒന്നിച്ച് പണികൾ ചെയ്യും. ഇന്ന് നമുക്ക് സാമ്പാറും ദോശയുണ്ടൊക്കെ അല്ലേ. ഇത് ഞങ്ങൾ രണ്ടാളും കൂടി സാമ്പാറിനുള്ള പരിപാടി നോക്കാട്ടോ. നമ്മള് ഡെയിലി ഇവിടെ സാമ്പാർ വെച്ചാലും ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ എല്ലാവർക്കും.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയത്തില്ല ഇതൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ. എനിക്ക് ഇച്ചിരി മടിയാട്ടോ സാമ്പാർ എന്നും കൂടെ. പക്ഷെ കേദാറിനാണെങ്കിലും മിനേശ്വരനാണെങ്കിലും പൊടിക്കുഞ്ഞിനാണെങ്കിലും സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഒരുപാട് കഷ്ണങ്ങൾ വെന്ത് പോകാത്ത സാമ്പാറാണ് ഇഷ്ടം. ചെറുതായി എന്ത് കഴിക്കാനായിട്ട് കിട്ടണം. ഇവിടെ എങ്ങനെ കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കറിൻ്റെ അത്ര ഒറ്റടിയാണ്. അതിന്റെ അത് കിഴങ്ങ് ഏതാണ് വെണ്ടയ്ക്ക് ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കളി. അല്ല എന്നാലല്ലേ മക്കളെല്ലാം വെജിറ്റബിളും കഴിക്കുള്ളൂ. അമ്മാരല്ലെങ്കിൽ ആകെ കൊട്ടറ്റ മാത്രമേ കഴിക്കുള്ളൂ. ഇതെല്ലാം അതിനകത്തേക്ക് വെന്ത് നന്നായിട്ട് വരികയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് അതിൻ്റെ എല്ലാം ഇത് കിട്ടില്ലേ. അതാണ് രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴേ ചൂട് ചായ കുടിച്ചുകൊണ്ട് പണി ചെയ്യാം. ഇതും ഒരു ഭാഗ്യല്ലേ നമുക്ക് രാവിലെ എഴുന്നേറ്റ് ചായ. ഇന്നലെ നമ്മളൊരു സാമ്പാറിന്റെ റെസിപ്പി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മള് സാധാരണ ഒരു സാമ്പാർ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇതിനകത്ത് നാല് വെണ്ടയ്ക്ക, രണ്ട് ചെറിയ കിഴങ്ങ്, ഒരു തക്കാളി, മുരിങ്ങ ഉണ്ടെങ്കിൽ രണ്ട് മുരിങ്ങ. നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് നമുക്ക് കിഴങ്ങ്, തക്കാളി, വെണ്ടയ്ക്ക, ഒരു സവോള, ഇതാണ് ഇവിടുത്തെ സ്ഥിരം പാറ്റേൺ. വേണമെങ്കിൽ പച്ചമുളക് കീറി ഇടാം. പക്ഷെ നമ്മൾ പച്ചമുളകും അങ്ങനെ ഒത്തിരി ഇടില്ല, കാരണം കുഞ്ഞുങ്ങൾ കൊടുക്കാനുള്ളതല്ലേ. പക്ഷേ ഇമാരെ അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം എന്നാലും ഒരുപാട് അങ്ങനെ. ഇനി നമുക്കിത് കരിയെടുത്ത് കട്ട് ചെയ്ത് സാമ്പാറാക്കാം. ഇതേ പച്ചക്കറികൾ അപ്പൊ കരിയെടുത്തു വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിത് അരിഞ്ഞെടുക്കാവേ. അപ്പൊ ഞാൻ പരിപ്പ് കഴുകി കൊണ്ടുവന്നു. ഇനി നമുക്ക് ഇതും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. കൊടുക്കുഞ്ഞേ, നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ കഷ്ണത്തിൻ്റെ ഒപ്പം എന്നുള്ള രീതിയിൽ ഒഴിച്ചു കൊടുക്കാറുള്ളൂ. ഒരു തൊട്ട് മുകളിൽ നിൽക്കാൻ പാകത്തിന് ഇതിനകത്തേക്ക് നമുക്ക് സാമ്പാറിന് ആവശ്യമുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞപ്പൊടി കേട്ടോ, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി കൂടെ അങ്ങ് ഇട്ട് കൊടുക്കും. ഇത്രയും ഇട്ടിട്ട് അങ്ങ് വേവിക്കത്തേ ഉള്ളൂ. ഒരു വിസിലടിക്കുമ്പോഴത്തേക്ക് ഇത് കറക്റ്റായിട്ട് വെന്തോളൂ. അത് നമ്മൾ സ്റ്റൗ ഓൺ ചെയ്തു. ഇനിയിപ്പോൾ ഒരു വിസിലങ്ങ് ആയി കഴിയുമ്പോഴത്തേക്ക് ഇത് കറക്റ്റായിട്ട് സെറ്റ് ആകും കേട്ടോ. അത് വെന്ത് വരട്ടെ. ഞങ്ങൾ പതിയാണ് ഞാൻ കുളിക്കുന്നതൊക്കെ കേട്ടോ രാവിലെ, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനി പിള്ളേരെ കുളിപ്പിക്കണം, അതിന് ശേഷം നമ്മൾ കുളിക്കുന്നത്. അതുകൊണ്ടാണ് ഫുഡ് സാമ്പാർ ഉണ്ടാക്കി വെച്ചേക്കുവാണെങ്കിൽ അവരെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ദോശ കൊടുക്കാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് പിന്നെ നമുക്ക് രാവിലത്തേക്കുള്ള സാമ്പാറിൻ്റെ ഇത് വെന്ത് കഴിഞ്ഞു. അപ്പം നമുക്കിനി അത് കടും കൂടി പൊട്ടിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാവും. അപ്പം ഇതിപ്പോൾ ഈ സാമ്പാർ റെസിപ്പി കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നല്ല കേട്ടോ. അവരോടങ്ങനെ ചോദിച്ചുകൊണ്ട് ആ ഒരു റെസിപ്പി മാത്രം അങ്ങ് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് നമ്മൾ ആവശ്യമുള്ള കടുകിട്ട് കൊടുക്കും. ഉള്ളി, മുളക്, കറിവേപ്പില എല്ലാം പിന്നെ നമുക്ക് ഇതിലേക്കുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഒരു സ്പൂൺ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞങ്ങളധികം മല്ലിപ്പൊടി ഒന്നും ഡെയിലി യൂസ് ചെയ്യുന്നതിന് ഇടാറില്ല. ഒരു കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടി കേട്ടോ. ഇപ്പോൾ സാമ്പാറോടെ ഒന്നും യൂസ് ചെയ്യാതെ ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു സാമ്പാറാണിത്. നമ്മൾ പുറത്തുനിന്ന് സാമ്പാറുകളൊന്നും യൂസ് ചെയ്യേണ്ടതായിരുന്നു. ഇങ്ങനെ അങ്ങോട്ടൊരു സാമ്പാർ അങ്ങോട്ടായി കഴിഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ ഇതേ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ പൊടികൾ ഇടുമ്പോൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. തീ കുറച്ചിട്ടിട്ട് ചെയ്യുക, അല്ലെങ്കിൽ തീ അങ്ങ് ഓഫ് ചെയ്തങ്ങ് ചെയ്താലും മതി, കാരണം ആ എണ്ണയിലെ ചൂടിൽ അതങ്ങ് ആയിക്കോളും. അപ്പോൾ ഇതേ ഇത് നന്നായിട്ടായിട്ടുണ്ട്, പൊടികളൊക്കെ ഒന്ന് മൂത്തു. ഈ സമയത്ത് നമുക്ക് നമ്മുടെ സാമ്പാറിന് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാം. അത്രേ ഉള്ളൂ അടിപൊളിയായിട്ടുള്ള ഈസി സാമ്പാർ. ഈ സാമ്പാറിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് യൂസ് ചെയ്യാം, ഉച്ചയ്ക്ക് ചോറിന് യൂസ് ചെയ്യാം, രാത്രിയിൽ വേണമെങ്കിൽ അന്നേരം യൂസ് ചെയ്യാം. അപ്പോൾ ഒറ്റ കറിയിൽ സൺഡേയുടെ പരിപാടി എല്ലാം കഴിയും. സൺഡേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ വേറെ ഷൂട്ട് ചെയ്യുന്ന ദിവസം കൂടിയൊക്കെ ആയതുകൊണ്ട് തന്നെ അല്ല ചേട്ടാ, ഒറ്റ കറിയിൽ നമ്മൾ നിർത്താൻ നോക്കും. അതായത് ഒരു വലിയ കറി ചാറുകറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആയല്ലോ. അപ്പം ഇതാണ് ഒരു ഈസി സാമ്പാർ കേട്ടോ. ഇതെല്ലാവർക്കും ട്രൈ ആവുന്നതാണ്, അടിപൊളി ടേസ്റ്റുമാണ്. എല്ലാവരും നോക്കാം. അപ്പം നമ്മുടെ സാമ്പാറൊക്കെ തളച്ചു. ഇനിയിപ്പോൾ ഞാൻ ഇത് ഓഫ് ചെയ്തിട്ട് കുഞ്ഞുങ്ങൾ എഴുന്നേറ്റ് വന്നിരിപ്പുണ്ട്. ഇനി അപ്പോൾ അവന്മാരെ ഒന്ന് പല്ലൊക്കെ തേപ്പിച്ച് ഒന്ന് കുളിപ്പിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ പാകത്തിന് റെഡിയാക്കി കൊണ്ടുവരാം കേട്ടോ. പിള്ളേരെയും കുളിച്ച് നമ്മളും റെഡിയായി വന്ന് ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ അതിന് വേണ്ടി ദോശ ഇടുവാണ് കേട്ടോ. രാവിലെ മിക്കവാറും ദോശയാണ് അവന്മാർക്ക് ഇഷ്ടമേ.
ദോശ ആവുമ്പോൾ പിന്നെ അത് ഹെൽത്തി ആണല്ലോ എന്ന് പറഞ്ഞ് നമ്മളും ദോശ തന്നെ കൊടുക്കും. ഇവന്മാരുടെ ദോശയിലേക്ക് ഞാൻ ബട്ടറിൻ്റെ പീസും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. ബട്ടർ ഫ്രിഡ്ജിൽ വെച്ചേക്കുന്നതുകൊണ്ട് ഇത് മെൽറ്റായി വരാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കും. ഫ്രിഡ്ജിലാണ് ഞാൻ എടുത്ത് വെക്കുന്നത്. ഇവർക്ക് ഇങ്ങനെ കട്ടി ഇല്ലാത്ത പേപ്പർ ദോശ കൊടുത്ത ദോശയാണ് ഇഷ്ടം. നമ്മുടെ നെയ് ദോശയൊക്കെ പോലെ ആ ഒരു അല്ലോ. ഇതാണ് രണ്ടാളുടെ പാത്രം. ഈ പാത്രത്തിൽ അവ കറി ഇത് ഒന്നിച്ചു കൊടുക്കാമല്ലോ. ഇല്ലാത്ത പാത്രങ്ങൾ ഡിസൈൻ ആയിട്ടുള്ള എന്താ പറയാ മിക്കി മൗസിന്റെ ഒക്കെ പാത്രങ്ങൾ മേടിച്ചിട്ട് മേടിച്ചോണ്ട് വരും. രണ്ടു ദിവസം കഴിഞ്ഞ് പൊട്ടി പിന്നെ കരച്ചില് പൊട്ടിപ്പോയ ഭയങ്കര സങ്കടം. താഴെയാണേലും ഇച്ചിരി ഒച്ചയാകുമെന്നുള്ള അല്ല സാധനം പൊട്ടുമല്ലോ. അതുകൊണ്ട് പിന്നെ ഇത് മേടിച്ചു. പിന്നെ അത് അവർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ആദ്യം കേദാറിനാണ് മേടിച്ചത്. അതിനുശേഷം പിന്നെ പൊടിയും മേടിച്ചു കഴിഞ്ഞപ്പോൾ ചേട്ടൻ്റെ കൂടെ തന്നെ പാത്രമാണ് വേണം. അപ്പോൾ രണ്ടു പേർക്കും ഒരേ പോലത്തെ പാത്രം കറിയും സെയിം അതിൻ്റെ തന്നെ വെച്ച് കൊടുക്കാം. രണ്ടുപേരും ഇതങ്ങ് കഴിച്ചു. ഉച്ചയ്ക്കും നമ്മളപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളെല്ലാം കഴിച്ചിട്ട് വന്നു. അപ്പോൾ ഇനി നമ്മൾ ഉച്ചക്കത്തേക്കുള്ള ഇത് റെഡിയാക്കണം പരിപാടികള്. ഉച്ചക്കത്തേക്ക് വലിയ സംഭവമൊന്നും ഇല്ല കേട്ടോ. രാവിലെ സാമ്പാർ ഇരിപ്പുണ്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ഡെയിൽ ലൈഫ് കാണിച്ചിട്ട് ഇതൊക്കെ ഉള്ളൂ. പോകുന്നില്ലല്ലോ. ഇപ്പൊ നമ്മൾ ഡെയിൽ ലൈഫ് കാണിക്കാൻ വേണ്ടി എക്സ്ട്രാ നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. നമ്മള് ഡെയിലി എന്താണോ ചെയ്യുന്നത് എങ്ങനെയാണോ ഞായറാഴ്ച അതേ രീതിയിൽ മാത്രമേ നമ്മൾ കറികളാണ്. അപ്പൊ ഞാനിത് പയറ് റെഡിയാക്കുവാണ് അരിഞ്ഞ്. അപ്പത്തേക്ക് വിനേഷായിട്ട് ഇനി എന്ത് ചെയ്യും? അപ്പൊ ഈ പരിപാടി നടക്കട്ടെ. ഞാൻ ഇന്നലെ ഇതിനുള്ള ഒരു ശക്കര ചിക്കൻ ഉണ്ടാകും. ചിക്കൻ റെഡിയാക്കിട്ടുണ്ട്. ഇതേ ഇപ്പം അടുക്കളയിൽ ഇവിടെ ഇങ്ങനെ പരിപാടികൾ ഓരോ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പെരയ്ക്കാത്ത എന്താണ് പരിപാടി എന്നുള്ളത് നിങ്ങളൊന്ന് കാണണം. എൻ്റെ അമ്മ പെടിവെക്കില്ല കേട്ടോ. ഇതാണ് ഈ വീട്ടിലെ അവസ്ഥ കണ്ടോ. എൻ്റെ അമ്മേ ഏ പൊടുക്കുഞ്ഞ പോയോ? അത് ശരി. ചില ദിവസം ഞാൻ ഓഫീസിലേക്ക് ചില ദിവസം ഞാൻ ഓഫീസിൽ പോയി ചെന്നിട്ട് ഇതേ വേഷം കെട്ടിയിരുന്ന ആ സോഫയുടെ പുറകിൽ ഒടിഞ്ഞിരിക്കും. നമ്മൾ കയറി വരുന്ന നമ്മൾ കാണുമല്ലോ, അല്ലെങ്കിൽ വാതിലിന്റെ പുറകിൽ അരി തുറന്ന് കൊണ്ട് കീറും വെടിയൊക്കെ ഉറപ്പില്ല. അവരവരുടെ ബാല്യം നമ്മൾ ഈ റൂമിനകത്ത് താമസിക്കണം. അപ്പൊ അവർക്ക് ഇങ്ങനെയൊക്കെ അല്ലല്ലേ നാട്ടിലൊക്കെയാണ്. ദിവ്യ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഭാഗമാണ് ഇവിടെ കാണുന്നത്. ചേട്ടാ നമ്മുടെ വിനേഷ് ചേട്ടനാണ് കേട്ടോ ഇന്ന് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കണല്ലോ ചേട്ടാ. എങ്ങനെയാവും പെരട്ടി കഴിയുമ്പോൾ മാത്രം അറിയാൻ പറ്റുന്ന പ്രത്യേക കറിയാണ് അല്ലേ ചേട്ടാ. എന്റെ അമ്മ ഞങ്ങൾ കഴിച്ചിട്ട് അറിയാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഫുഡ് ചെയ്യാറുണ്ട് കേട്ടോ. ഫുഡ് ഉണ്ടാക്കാറുണ്ട്. അതിന്റെയൊക്കെ റെസിപ്പി ഇപ്പൊ വരും വീഡിയോസിൽ ഞാൻ കാണിച്ചുതരാം. ബിരിയാണി, മീൻകറി. ലാസ്റ്റ് വിനീഷ് ചേട്ടൻ മതി എനിക്ക് കുക്കിംഗ് എന്ന് പറയുമല്ലോ ആൾക്കാർ. ഒന്നും പറയില്ല. അപ്പൊ ഇവിടെ അച്ഛൻ മക്കൾക്ക് ചോറൊക്കെ കൊടുത്തു തുടങ്ങി. ആ ചേത്തനും പിന്നെ ആൾക്ക് ചോറ് തന്നെ പൊടിക്കുഞ്ഞിനും. അച്ഛനും ചേട്ടനും അല്ല പൊടിക്കുഞ്ഞിനും ചോറുണ്ട് വായോ ഉണ്ടോ. നമ്മള് എന്താ പറയാ ചെറിയൊരു ചിക്കൻ പെരട്ട പോലെ ഉണ്ടാക്കി, ഒരു മെഴുകുവറ്റ ഉണ്ടാക്കി, പാപ്പടവും സാമ്പാർ വേണ്ടെന്ന് പറഞ്ഞിട്ട് സാമ്പാർ എടുക്കാതെ സാമ്പാർ രാവിലെ കൂട്ടി
സാമ്പാർ വേണ്ടാത്തൊന്നും സാമ്പാർ ഞാൻ പ്രത്യേകിച്ച് എടുക്കാൻ പോയില്ല. എല്ലാരും ഓർക്കുമായിരിക്കും എന്താണ് ബിനേഷിയുടെ ചോറ് കൊടുക്കണെന്ന്. ഞാൻ വീട്ടിലിരിക്കുന്ന ദിവസം പിള്ളേർക്ക് ചോറ് കൊടുക്കാൻ എന്താ പറയാ, ചോറ് കൊടുക്കാനുള്ള ഒരു പ്രതികൊണ്ട് ഞാൻ കൊടുക്കുന്നതാണ്. അല്ലാത്ത എല്ലാ ദിവസവും ഉള്ള ബിനേഷണ്ടല്ലോ യുവമാര്. ഞാനിവിടെ കേദാറ് കുഞ്ഞായിട്ട് ഞങ്ങൾ ഡെലിവറി കഴിഞ്ഞ് വന്നപ്പോ തൊട്ട് ബിനേഷണാണ് യുവമാരുടെ കാര്യം. അപ്പൊ ഈ ലീവ് ഉള്ള ദിവസം യുവമാരുടെ കാര്യം നോക്കാൻ ബിനേഷണ് ഭയങ്കര താല്പര്യ. അപ്പൊ ലീവ് ഉള്ള ദിവസം അച്ഛൻ കേദാറിനും ചോറ് ഉരുട്ടി കൊടുക്കും, പൊടിക്കുഞ്ഞിനും ചോറ് ഉരുട്ടി കൊടുക്കും. കേദാർ ഇടയ്ക്കൊക്കെ തന്നെ കഴിക്കും, എന്നാലും ചില ദിവസം അച്ഛനൊരു സംശയമാണ്, വയറിച്ചിരി കൂടി നിറഞ്ഞിരുന്നെങ്കിൽ നിറയുമായിരിക്കും എന്നോർത്ത് തന്നെ കൊടുക്കാതെ അച്ഛൻ വാരി കൊടുക്കണാണ്. അതെ, ഇനി അച്ഛൻ അതിനെ കുറിച്ച് സംസാരിച്ച അച്ഛൻ കരയും, അച്ഛന്റെ കണ്ണുകൾ നിറയും. അതാണ് ഞങ്ങളുടെ അച്ഛൻ. വേറൊരാളെ നിങ്ങളെ ഞാൻ വേറൊരാളെ കാണിച്ചു തരാം കേട്ടോ. ചോറുണ്ണാൻ പറഞ്ഞപ്പം ഇവിടെ കാണിച്ചോണ്ടിരിക്കുന്നുണ്ടോ, ചോറുണ്ണണ്ടേ പൊടിക്കുഞ്ഞിന്? അയ്യോ വീഴും വീഴും. നോ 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 നോ, ഡൈനിങ് ടേബിളിന്റെ പൊക്കത്ത് കയറാൻ പാടില്ല കേട്ടാ. ഗുഡ് ബോയ് ആയിട്ട് കൊടുക്കുഞ്ഞ്. പിന്നെ ഓടിച്ചാട്ടം എല്ലാം കഴിഞ്ഞ് നമ്മുടെ പൊടിക്കുഞ്ഞ് ചോറിനം വന്നേക്കാണ്. ചോറിനാൻ തുടങ്ങി ഞങ്ങൾ വെള്ളം കുടിക്കാൻ അങ്ങ് തുടങ്ങും. എന്തോ വെള്ളം മുഴുവൻ തീർത്തു. ഇനി മാമണ്ണു കണ്ടോ, ഇനി ഇവർക്ക് കൊടുത്തിട്ടാണ് ഞങ്ങൾ കഴിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നിച്ച് കഴിക്കും, പിന്നെ ചോറുണ്ടെന്ന് ഞങ്ങൾ യുവമാർക്ക് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിക്കും. ഒന്നിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ കഴിക്കൽ അങ്ങ് നിർത്തും. ഇവ തന്നെ വെള്ളം എടുക്കാറായില്ല. കളയല്ലേ കളയല്ലേ, അമ്മ ഹെൽപ്പ് ചെയ്യണോ? ബസ് ബസ് സ്റ്റോപ്പ് സ്റ്റോപ്പ്, നിർത്തിക്ക നിർത്തിക്ക. ഗുഡ് ബോയ്. മക്കളെ വേഗം കഴിക്കാൻ തന്നെയാണ് അച്ഛനും അമ്മയ്ക്കും കഴിക്കാൻ. ഇനിയിപ്പോ ഇവർക്ക് ചോറുകളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ചോറ് കഴിഞ്ഞ ശക്കൾ നിറന്ന് കിടന്നോളൂ. അതിനുശേഷം കിടന്നോളൂ. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രാണ സമയമാണ്. ശരി നൈറ്റ് ആണെങ്കിലും ശരി കിടക്കത്തില്ല. ഒരുപാട് വീട്ടിൽ നടന്നില്ല അച്ഛൻ. അപ്പത്തേ നമ്മള് ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേക്കും കുറച്ച് ലേറ്റ് ആയിപ്പോയി. അപ്പൊ ഇനി നമുക്ക് നിലവിളക്ക് കത്തിക്കണം. ഞങ്ങള് അതുകൊണ്ട് വേഗം തന്നെ അടിച്ചൊക്കെ വാരി തറയൊക്കെ തുടച്ചിട്ട് കുളിച്ചിട്ട് വന്നേക്കും. നമുക്ക് നിലവിളക്ക് വെക്കാം കേട്ടോ. അതെ, നമ്മള് വിളക്ക് കത്തിക്കലും കഴിഞ്ഞ് വൈകുന്നേരത്തെ ചായക്കുള്ള ഉള്ളിവിടെ റെഡി ആക്കുകയാണ് കേട്ടോ. നമുക്കിത് കൂട്ടി ചായ കുടിക്കണം. അല്ലേ ചേട്ടാ, അപ്പോഴേ നമ്മളിങ്ങനെ നിലവിളക്കൊക്കെ ചെറിയ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. അവിടെ നല്ല ചൂട് വേണം. അതെ കേട്ടോ, നല്ല അടിപൊളി അടിപൊളി അല്ലേ ചേട്ടാ. ഞങ്ങൾ മിക്കവാറും ഉണ്ടാക്കുന്നുണ്ട്, യുവമാർക്കും ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾ കഴിക്കുന്നത്. പൊടിക്കുഞ്ഞെ ഒന്ന് കാണിച്ചു കൊടുത്തേ, ക്യാമറ കാണിച്ചു കൊടുത്തേ, അജിമാരെ കാണിച്ചു കൊടുത്തേ. ഇവിടെ വാ കമീ, ക്യാമറ കാണിച്ചു കൊടുത്തേ. നമ്മുടെ ഉള്ളിവട സൂപ്പറാണോ? സൂപ്പറാണെന്ന് പറ സൂപ്പറാണോ? ഇവിടെ ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടോ അല്ലേന്ന് പറ ഞങ്ങളിങ്ങനെ ഓഫീസുള്ള ദിവസമൊന്നും ചായ കുടിയൊന്നും നടക്കൂല ബിനേഷേട്ട്. വൈകുന്നേരം വരുമ്പോൾ ഒത്തിരി ലേറ്റും ആകും. അപ്പൊ സൺഡേ ആണ് നമ്മൾ ഇങ്ങനെ ഒന്നിച്ചിരുന്ന് ചായ കുടിക്കുന്നത്. ഇതിപ്പോ വെച്ചാൽ ഈ കൊറോണ വന്നേ പിന്നെയല്ലേ ഒട്ടും ഇരിക്കാൻ സമയം കിട്ടും, അല്ലെങ്കിൽ കുറച്ചുകൂടി നേരത്തേക്ക് വന്നപ്പോ ഈ കോവിഡ് വന്നപ്പോ ജോലിഭാരം കൂടി.
ചായ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. അവന്മാർ രണ്ടുപേരും അവരുടെ ഇടയ്ക്ക് പോയി സിനിമ കാണാൻ വേണ്ടിട്ട് പോയി. കേദാറിന്റെ ഏതൊരു പടം ഇന്നലെ പോലെ എന്നോട് പറഞ്ഞതാണ്, അച്ഛാ സിക്സ് ആയിട്ട് കിട്ടുന്ന സിനിമയാണ്, അപ്പൊ ആ സിനിമ കാണണമെന്ന് പറഞ്ഞു. അപ്പൊ അവൻ സിനിമ കാണാൻ പോയി, പൊടിമോനും സിനിമ കണ്ടിട്ട്. കേദാർ എങ്ങനെയാ വെച്ചാൽ ഞാൻ കേദാറിന് ഇഷ്ടപ്പെട്ട സിനിമ, ഇഷ്ടപ്പെട്ട ഡയലോഗ്, ഇത് ഈ വീട്ടിലുള്ള എല്ലാരും കണ്ടിരിക്കണം. നമ്മൾ ആ സമയമാകുമ്പോൾ ഓടി വന്ന് വിളിച്ചോണ്ട് വരും, അത് കാണുക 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 പറഞ്ഞിട്ടിരിക്കുക. ട്രാവൽ ബ്ലോഗ് ചെയ്യാനായിട്ട് ഒരുപാട് പേര് നമ്മളോട് പറയുന്നുണ്ട്. ഇതിന്റെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഈ കൊറോണയുടെ ഇഷ്യൂസ് ആയതുകൊണ്ട് കൂടുതലായിട്ടും നമ്മൾ പിള്ളേരെ കൊണ്ട് പുറത്തേക്ക് പോകണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് നമ്മൾ അങ്ങനെയുള്ള വീഡിയോസ് ചെയ്യാത്തത്. അപ്പൊ അന്ന് ഇച്ഛാനുമിറ്റ് വന്നപ്പോഴും ഞങ്ങൾ പറഞ്ഞില്ലേ അവരോട് പോകണമെന്ന് ഞങ്ങൾക്ക് അധികം ആഗ്രഹമുണ്ടായിരുന്നു മുംബൈ വരെ. പക്ഷേ കുഞ്ഞുങ്ങളെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാനുള്ള ആ ഒരു പേടി കാരണമാണ് നമ്മൾ പുറത്തേക്ക് പോകാത്തത്. അപ്പൊ ഈ കൊറോണയുടെ പ്രശ്നങ്ങളെല്ലാം ഒന്ന് കഴിഞ്ഞ് നമുക്ക് ഫ്രീ ആയിട്ട് പുറത്തേക്ക് എല്ലാവരും ഒന്ന് ഇറങ്ങി നടക്കണ ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് അങ്ങനെ പോയി കാണാനായിട്ട്. നല്ല നല്ല സ്ട്രീറ്റ് ഫുഡ്സ് കിട്ടുന്നത്, അതുപോലെ എന്താ പറയുക, ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള പ്ലേസസ് ഒരുപാടുണ്ട്. എല്ലായിടത്തും പോകണമെന്ന് നമുക്കുണ്ട്, അതിൻ്റെ ഒരു വീഡിയോസ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അതെല്ലാം ചെയ്യും. പക്ഷേ ഈ കൊറോണയുടെ ഇത് ഇത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ആ ഒരു കുഴപ്പമുള്ളൂ, എല്ലാം ചെയ്യുന്നു. മെയിനായിട്ട് നമ്മുടെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെയല്ലേ ക്വാറന്റൈൻ സിസ്റ്റം എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് നാട്ടിൽ നിന്ന് പോകണം. നാട്ടിൽ പോകാൻ പുതിയതായിട്ട് അങ്ങനെയും നിൽക്കുകയാണ്. പക്ഷെ ഇവിടുന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലും ഇപ്പം 7 ദിവസത്തെ ക്വാറന്റൈൻ ഉണ്ട്. ഇവിടുന്ന് ചെല്ലുന്നു 7 ദിവസം അവിടെ ക്വാറന്റൈൻ, അതും കഴിഞ്ഞിട്ട് ആ കിട്ടുന്ന 10 ദിവസം ലീവ്. അപ്പൊ അതും കഴിഞ്ഞ് ഇവിടെ നമുക്ക് ഒരു കാര്യം ഒന്നൊരു സമയം കഴിയാ, ഞങ്ങനെ പോകുന്നിട്ട് കാര്യമില്ലെന്ന് ഓർത്താണ്. എന്തായാലും മാർച്ച് കഴിഞ്ഞ് കേരളത്തിന്റെ എക്സാമും കഴിഞ്ഞ് വിനേശായിട്ട് നിന്ന് ബാങ്ക് ആയതുകൊണ്ട് നമുക്ക് ഇച്ചിരി എന്താ പറയാ ലീവ് എടുക്കാൻ മാർച്ച് കഴിയാതെ പറ്റത്തില്ല. അപ്പൊ അതൊന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും നാട്ടിലേക്കല്ലേ ഇവിടുന്ന് പോയിട്ട് നെടുമ്പാശ്ശേരി ആ ഒരു ലൈറ്റ്സ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ കേരളം എത്തി എത്തിന്ന് പറഞ്ഞ ഭയങ്കര മനസ്സിന്, ചേച്ചിയൊക്കെ ഇപ്പൊ തന്നെ അവിടെ നിപ്പുണ്ടായിരിക്കൂലോ, വെയിറ്റ് ചെയ്ത് നിക്കൂലോ അവരെ കാണുക. പിന്നെ നാട്ടിലേക്ക് ചെല്ലുമ്പോൾ ആ ഓരോ വഴികളും എത്തുമ്പം ഓരോരോ തവണ ചെല്ലുമ്പോഴും പുതിയ പുതിയ മാറ്റങ്ങളായിരിക്കും. അപ്പൊ അതൊക്കെ കണ്ട് ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞത് ഭയങ്കര ഒരു എന്താ മലയാളം മണ്ണിന്റെ ആ ഒരു ഗന്ധം ആസ്വദിച്ച എന്നൊക്കെ പറയില്ലേ, അതൊരു ഭയങ്കര ഫീലാണ്. ദോശ അതുപോലെ ഉച്ചക്ക് ഭയങ്കര ചോറാണ് കൊടുക്കുന്നത്. ആ ചോറിൻ്റെ കൂടെ എന്തെങ്കിലും എന്താ പറയാ മെഴുകുതിരിയായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വളരെ ഇഷ്ടം. കഴിവ് മെഴുകുതിരി ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ എന്തെങ്കിലും മെഴുകുതിരി കൂട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പൊടി പിന്നെ എന്നാ കഴിച്ചു ഞാൻ ആരും കഴിക്കുന്നില്ല തോന്നണം, വിശക്കണം. അച്ഛൻ ചോറ് തരുന്ന വെയിറ്റ് ചെയ്തിരിക്കണ കേദാർ. കേദാർ അച്ഛൻ ചോറ് തരുന്ന ഇഷ്ടമാണ് കേദാർ. അയ്യോ ഇപ്പൊ പറഞ്ഞ സേക്കില് നാണക്കേടാ. അപ്പൊ നീ നമ്മുടെ പരിപാടി പണികളെല്ലാം കഴിഞ്ഞു, ഇനിയിപ്പൊ യുവമാർക്ക് വേണ്ടോ പാല്? അത് തന്നെ പൊടിക്കുഞ്ഞിന് പാല് കൊടുക്കണ, അത് തന്നെ ഫ്രൂട്ട്സ് നോക്കിക്കേ. ഇനി പാല് കുടിക്കേ, ഞങ്ങൾക്ക് പാല് കൂടി കൊടുത്തതിനുള്ള പിന്നെ നമുക്ക് കിടക്കാം. ആ ഫ്ലവർ നോക്കിക്കേ. കേദാർ പാല് കുടിച്ചോ, കുടിച്ചോ. കേദാറിന് ഗുഡ് ബോയ് ആയിട്ട് ആദ്യമേ പാല് കുടിച്ചു കേട്ടോ. ചേച്ചി വിളിക്കണ ആൾക്കാർ എന്റെ എന്നെ എടുക്കുവാന്ന് പറയാം. ഇതാണ് എന്റെ ചേച്ചി ആണോ? ഞങ്ങള് ഡെയിലി ആ ഉണ്ട് ഉണ്ട് ചേച്ചി, കാണിച്ചു കൊടുക്കട്ടെ. ഇതെന്റെ ചേച്ചിയാണ്. ഞങ്ങൾ എന്നും രാത്രിയില് ചോറൂണ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒന്നെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വിളിക്കും അല്ലെ ചേച്ചി ഇങ്ങോട്ട് വിളിക്കും. ഇത് ഞങ്ങളുടെ എല്ലാ ദിവസത്തിലും ഉള്ള ഒരു പരിപാടിയാണ്. എന്റെ അമ്പാടി എന്തേ അമ്പാടിക്ക് ഇന്നാള് ഭയങ്കര പരാതിയായിരുന്നു. ഞാൻ ഒരു ദിവസം ഫാമിലിയെ പരിചയപ്പെടുത്തിയപ്പോ അമ്പാടിയുടെ പേര് പറഞ്ഞില്ല, എന്താ കുഞ്ഞമ്മ പറയാത്ത, ഞാനും ഫാമിലിയിലുള്ള അല്ലേന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിഷമമായിരുന്നു. ഞങ്ങൾ നാലുപേരുടെയും കാര്യം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിനേശ്വരന്റെയും എന്റെയും കേദാറിന്റെയും പൊടിമോന്റെയും കാര്യം. അപ്പൊ അമ്പാടി കുഞ്ഞിന് പറയട്ടെ, അമ്പാടി കുഞ്ഞിന് വിഷമായിരുന്നു. ഇതാണ് ഞങ്ങളുടെ അമ്പാടി, കാണിച്ചു കൊടുത്തേ. ആ അയ്യോ ഇതൊന്നും ആ ഇതാണ് അമ്പാടി കുഞ്ഞമ്മയുടെ കൊച്ച്. നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനും ഒരു ഹായ് പറഞ്ഞേ.
അമ്പാടിക്കുട്ടിന് വരൂ കേട്ടാ. ശരിക്കും വരുന്നേ. പിന്നെ നമ്മള് കിടക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്കും ഇതേ കണ്ട ഒരാള്, രാത്രി ആയപ്പോഴത്തേക്കും ഞങ്ങക്ക് കളിക്കാനാണ് ഇൻട്രസ്റ്റ്. താൻ സ്പൈഡർമാൻ ആണോ? അമ്പോ കോഴിക്കുഞ്ഞ് സ്പൈഡർമാനോ? ഇതാണ് ഇവിടുത്തെ പണി, ഞങ്ങക്ക് മെയിൻ പരിപാടി ഇതാണ്. അപ്പൊ എനിക്ക് ഒരു നിമിഷം കണ്ണു തെറ്റാൻ പറ്റത്തില്ല. ആ വീഴ് കേട്ടോ സ്പൈഡർമാൻ. നാരെ പഠിപ്പിച്ച കേറാൻ? ചേട്ടനാന്ന് ചേട്ടൻ പറയണു. ചേട്ടനും അനിയനും ഇത് തന്നെയാണ്. ചേട്ടൻ ക്യാമറയ്ക്ക് മുന്നിൽ ഇങ്ങനെ കേറാൻ ഭയങ്കര മടിയാണ്, പക്ഷെ ചേട്ടനും അനിയനോട് ഒന്നിച്ച്. ചേട്ടൻ ഡോറിൽ കയറും, അനിയൻ ഭിത്തിയിൽ കയറി കാണിച്ചു കൊടുക്കും. അപ്പൊ ഇത്രേ ഉള്ളു നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ഓരോ ദിവസം സൺഡേ എങ്ങനെയാണ് നമ്മളെന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മള് രാവിലെ തൊട്ട് വൈകിട്ട് വരെ എന്താ പറയാ കുക്കിങ്ങും മക്കളുടെ കൂടെ കളിച്ചും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും പിന്നെ സബ്സ്ക്രൈബും ചെയ്യണം. സബ്സ്ക്രൈബിന്റെ തൊട്ടടുത്തൊരു ബട്ടൺ ഉണ്ട് നോട്ടിഫിക്കേഷൻ. ഒന്ന് കൊടുക്കുന്നു പറയാ. എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം. അറിയത്തില്ല, സബ്സ്ക്രൈബ് എന്ന് പറയാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല കേട്ടോ, ഇത്രയും ദിവസമായിട്ട് ഞങ്ങൾക്ക് പറ്റുന്നില്ല. അതുകൊണ്ടാണ്. അപ്പൊ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള ആ ഒരു ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ നമ്മൾ വരുന്ന പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തുള്ളൂ. ഇനി അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതുവരെ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബില് കമന്റ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ, അതായത് നമ്മൾ ക്യുആൻഎ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു, അപ്പൊ അതിന്റെ ആ ഒരു പോസ്റ്റ് നമ്മൾ കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതുവരെ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ആ കമ്മ്യൂണിറ്റി ടാബിൽ പോയിട്ട് അതും കൂടെ ഒന്ന് ഇടാം. അതെ, ചേട്ടാ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരും കൂടി ചെയ്യാം അല്ലേ. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ. താങ്ക് യു. Bye bye, thank you.